नारायण श्री कृष्ण गोविंद हरे मुरारे श्रीनाथ नारायण वासुदेवा श्री कृष्ण गोविंद हरे मुरारे श्रीनाथ नारायण वासुदेवा श्री कृष्ण गोविंद हरे मुरारे श्रीनाथ नारायण वासुदेव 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 सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद ओम अगजानन पद्मार्कं गजानन महर्निशं अनेकदंतं भक्तानां एकदंतमुपास्महे ओम श्री महागणपतये नमः गुरवे सर्वलोकानां विषजे भवरोगिणां निदये सर्वविद्यानां दक्षिणामूर्तये नमः अस्मद्गुरुचरणारविन्दाभ्यां नमः ज्ञानानन्दमयं देवं निर्मलस्फटिकाकृतिं आधारं सर्वविद्यानां हयग्रीवमुपास्महे ॐ श्री हयग्रीवमूर्तये नमः सरस्वती नमस्तुभ्यं वरदे कामरूपिणि विद्यारंभं करिष्यामि सिद्धिर्भवतु मे सदा ओम श्री महासरस्वत्यै नमः उमा कोमलहस्ताब्ज संभावित ललाडगं हिरण्यकुंडलं वंदे कुमारं पुष्करस्रजं ओम वेट्रिवेल मुरुगनक हरो हरा भूतनाद सदानंद सर्वभूत दयापर रक्ष रक्ष महाबाहो शास्त्रे तुभ्यं नमो नमः स्वामीये शरणमय्यप्पा कोमलं कूजयन् वेणुं श्यामलोयं कुमारगः वेदवेद्यं परं ब्रह्म भासतां पुरतो मम सायंकाले वनान्ते कुसुमितसमये सैकते चन्द्रिकायां त्रैलोक्याकर्षणांगं सुरवरगणिकामोहनापंगमूर्तिं सेव्यं शृंगारभावैः नवरसभरितैः गोपकन्या सहस्रैः वंदेहं रासकेळीरतमतिसुभगं वश्यगोपालकृष्णं आनीलस्लक्ष्णकेशं ज्वलितमकरसल्कुण्डलं मंदहासस्यन्दार्द्रं कौस्तुभश्रीपरिगतवनमालोरुहाराभिरा रामं श्रीवल्सांगं सुबाहुं मृदुलसदुदरं कांचनच्छायचेलं चारुस्निग्धोरुमम्बोरुहललितपदं भावयेहं भवन्दम् श्री कृष्ण गोविंद हरे मुरारे श्रीनाथ नारायण वासुदेव श्री कृष्ण गोविंद हरे मुरारे
श्रीनाथ नारायण वासुदेव। श्री कृष्ण गोविंद हरे मुरारे श्रीनाथ नारायण वासुदेव। सर्वत्र गोविंद नाम संकीर्तनम गोविंद गोविंद। मोक्षाब्धि सारमय भागवदाख्यदनो नारायणीय नवनीत महो गृहीत्वा मायामयौग परितप्त जनाय योदाद नारायणावनि सुराय नमोस्तु तस्मै। गंगा गीता च गायत्र्य बीज तुलसिका गोपिका चंदनम तद साल ग्रामाभि पूजा परपुरुष तदैकादशी नाम वर्णाः। ये धान्यष्टाप्ययत्नान्यैकलि समये तुल्प्रसाद प्रवृद्ध्या क्षिप्रम् मुक्ति प्रदानीत्यभिददुर्षयः तेषु माम् सज्जयेदाः। पीताम्बरं करविराजितशङ्खचक्रकौमोदकी सरसिजं करुणासमुद्रं राधासहायमतिसुन्दरमन्दहासं वातालयेशमनिशं हृदि भावयामि। वातालयेशमनिशं हृदि भावयामि। व्यासाय विष्णुरूपाय व्यासरूपाय विष्णवे नमो वै ब्रह्मनिधये वासिष्ठाय नमो नमः। यं प्रव्रजन्दमनुपेदमपेदकृत्यं द्वैपायनो विरहकातर आजुहाव पुत्रेदि तन्मयतया तरवो विनेदु तं सर्वभूतहृदयम् मुनिमानतोऽस्मि। नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेद्। ॐ श्रीगुरुभ्यो नमः। ॐ नमः शिवाय। ॐ श्रीमहादेव्यै नमः। ॐ नमो भगवते वासुदेवाय। ॐ श्रीकृष्णपरमात्मने नमः। ॐ नमो नारायणाय। ॐ नमः परमऋषिभ्यो नमः परमऋषिभ्यः। हरि ओम्। നാരായണ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുപ്രഭാതം, ശുഭദിനം, സുസ്വാഗതം. ഹരേ നാരായണ. നാരായണീയ പരമ്പരയിലേക്ക് ഏവർക്കും സുസ്വാഗതം. 33-ാം ദശകം അംബരീഷ ചരിതം. ഇന്നലെ ഈ ദശകത്തിലെ 6 ശ്ലോകങ്ങൾ കണ്ടു. ഇനി ബാക്കി കാണാനുണ്ട്. ആദ്യം 33-ാം ദശകം മുഴുവനൊന്ന് വായിക്കാം. ഓം. ദശകം 33 അംബരീഷ ചരിതം.
वैवस्वदाख्यमनुपुत्रनभागजातनाभागनामकनरेन्द्रसुतोऽम्बरीष सप्तार्णवावृतमहीदयितोऽपि रेमे तुल्सङ्गिषु त्वयि च मग्नमनाः सदैव तुल्प्रीदये सकलमेव वितन्वतोऽस्य येनास्य याचनमृतेऽप्यभिरक्षणार्थं चक्रं भवान् प्रविततारसहस्रधारम् सद्वादशी व्रतमदो भवदर्चनार्थं वर्षं ददौ मधुवने यमुनोपकण्डे पत्न्या समं सुमनसा महतीं वितन्वन् पूजां द्विजेषु विसृजन् पशुषष्ठिकोटिम् तत्रादपारणदिने भवदर्चनान्ते दुर्वाससास्य मुनिना भवनं प्रपेदे भोक्तुं मृदश्च सनृपेण परार्तिशीलो मन्दं जगामयमुनां नियमान् विधास्यन् राज्ञादपारणमुहूर्तसमाप्तिखेदाद् वारैव पारणमकारिभवल्परेण प्राप्तो मुनिस्तदतदिव्यदृशाभिजानन् क्षिप्यन् कृतोद्धृतजडो विततानकृत्यां कृत्यां च ताम् असिधरां भुवनं दहन्तीम् अग्रेऽभिवीक्ष्य नृपतिर्नपदाच्छकम्बे त्वल्भक्तपादमभिवीक्ष्य सुदर्शनं ते कृत्यानलं शलभयन् मुनिमन्वधावीत् धावन्नशेषभुवनेषु भियास पश्यन् विश्वत्र चक्रमभितेद् गतवान् विरिञ्जम् कक्कालचक्रमधिलङ्घयदित्यपास्तः शर्वं ययौ स च भवन्तमवन्ददैव भूयो भवन्निलयमेत्य मुनिं न मन्दं प्रोजे भवान् अहमृषे ननु भक्तदासः ज्ञानं तपश्च विनयान्निदमेव मान्यं याह्यम्बरीषपदमेव भजेति भूमन् तावत्समेत्य मुनिना सगृहीतपादो राजाभसृत्य भवदस्त्रमसौ अनौषीद् चक्रे गदे मुनिरदात् अखिलाशिषोऽस्मै त्वल्भक्तिमागसि कृतेऽपि कृपां च शंसन् राजा प्रतीक्ष्य मुनिमेकसमाम् अनाश्वान् सम्भोज्य साधुतमृषिं विसृजन् प्रसन्नं भुक्त्वा स्वयं त्वयि ततोऽपि दृढं रतोऽभूत् सायुज्यमाप च स मां भवनेशपायाः राजा प्रतीक्ष्य मुनिमेकसमाम् अनश्वान् सम्भोज्य साधुतमृषिं विसृजन् प्रसन्नम् भुक्त्वा स्वयं त्वयि ततोऽपि दृढं रतोऽभूत् सायुज्यमाप च स मां भवनेशपायाः सायुज्यमाप च स मां भवनेशपायाः नारायण सर्वत्र गोविंद नाम संकीर्तनम् गोविंद गोविंद नारायणाखिल गुरो भगवन् नमस्ते नारायणाखिल गुरो भगवन् नमस्ते नारायणाखिल गुरो भगवन् नमस्ते गुरुवायूरप्पा शरण हरिओम എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം സുസ്വാഗതം. അപ്പോൾ ശ്രീമദ് ഭാഗവതം നവമസ്കന്ധം 4-ാം അധ്യായം മുതൽക്ക് 4-ാം അധ്യായത്തിലെ 15-ാം ശ്ലോകം മുതൽ 5-ാം അധ്യായവും കൂടി
മൊത്തം 84 ശ്ലോകങ്ങളിൽ അംബരീഷ ചരിതം അവതരിപ്പിച്ചിരിക്കുന്നു. അതാണിവിടെ 33-ാം ദശകം, ഒരു ദശകം 10 ശ്ലോകങ്ങളെ കൊണ്ട് മേൽപ്പത്തുർ ചുരുക്കിയത്. അപ്പോൾ നവമസ്കന്ധം സൂര്യവംശം, സോമവംശം രണ്ട് വംശങ്ങളിലെ മഹാരാജാക്കന്മാരുടെ ചരിതങ്ങളാണ് വർണ്ണിക്കുന്നത്. അതിൽ ഭഗവാന്റെ അവതാര ലീലകളും മഹാത്മാക്കളുടെ മഹച്ചരിത്രങ്ങളും അതുപോലെ ചില ആളുകൾക്ക് പറ്റിയ അബദ്ധങ്ങളും നമുക്ക് കാണിച്ചു തന്നുകൊണ്ട് നമുക്ക് ഉത്തമന്മാരെ മാതൃകയാക്കാനുള്ള ഒരു പ്രേരണ കൂടിയാണ് നവമസ്കന്ധം. അതിൽ സൂര്യവംശം പറയുമ്പോൾ വൈവസ്വത മനുവിന്റെ പുത്രന്റെ പുത്രന്റെ പുത്രനാണ്, വൈവസ്വത മനുവിന്റെ പുത്രനാണ് നഭകൻ, നഭകന്റെ പുത്രൻ നാഭാഗൻ, നാഭാഗന്റെ പുത്രൻ അംബരീഷൻ. അംബരീഷൻ ഭൂമിയുടെ മുഴുവൻ അധിപനായിരുന്നു. എന്നാലും അദ്ദേഹം എപ്പോഴും ഭഗവത് ഭക്തന്മാരോടും ഭഗവാനിലും സംഘം വെച്ചുകൊണ്ട് മുഴുകിക്കഴിഞ്ഞു. അങ്ങനെ എല്ലാ കർമ്മങ്ങളും അങ്ങേക്കായി സമർപ്പിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി ജീവിക്കുന്ന അദ്ദേഹത്തിൻ്റെ നേർക്ക് ഗുരുവായൂരപ്പ അങ്ങ് വേഗം തന്നെ പ്രസാദിച്ചു. അദ്ദേഹം യാചിക്കാതെ തന്നെ അങ്ങയുടെ സുദർശന ചക്രത്തെ അംബരീഷന്റെ രക്ഷയ്ക്കായി കൊണ്ട് അങ്ങ് വിനിയോഗിച്ചു. അങ്ങനെ ഇരിക്കെ ഈ അംബരീഷ ചക്രവർത്തി ഒരിക്കൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ദ്വാദശീ വ്രതം വൃന്ദാവനത്തിൽ മധുവനത്തിൽ വെച്ച് യമുനാതീരത്ത് വെച്ച് ഭാര്യാസമേതനായി അനുഷ്ഠിച്ചു. അദ്ദേഹം മഹാത്മാക്കളെ, ബ്രാഹ്മണരെയെല്ലാം ദാനങ്ങളെ കൊണ്ടും സമ്മാനങ്ങളെ കൊണ്ടും പൂജിച്ചു. 60 കോടി പശുക്കളെ ദാനം ചെയ്തു. അങ്ങനെ ഒരു വർഷം നീണ്ടുനിന്ന ആ വ്രതം, അതിലെ 24-ാമത്തെ ദ്വാദശി ആയപ്പോൾ അതിൻ്റെ പാരണ അടുത്തതായിട്ടുള്ള സമയത്ത് സാക്ഷാൽ ദുർവാസസ് മഹർഷി അവിടെ വന്നു ചേർന്നു. അദ്ദേഹത്തെ അതിഥിയായി ഭോജനത്തിനായിക്കൊണ്ട് രാജാവ് ക്ഷണിച്ചു. എന്നാൽ അദ്ദേഹം മാദ്യന്തിന സന്ധ്യാവന്ദനത്തിനായിക്കൊണ്ട് യമുനയിലേക്ക് പതുക്കെ പോയി. അങ്ങനെ അദ്ദേഹം യമുനയിൽ ചെന്ന് മുങ്ങിക്കിടന്നുകൊണ്ട് ഗായത്രിയും മറ്റുമൊക്കെ ജപിച്ചു കഴിച്ചു. സമയം പോയത് അദ്ദേഹം അറിഞ്ഞില്ല. എന്നാൽ ഇവിടെ പാരണ മുഹൂർത്തം കഴിഞ്ഞു പോവുകയായിരുന്നു. എന്താ ചെയ്യേണ്ടത്? ഈ വ്രതം പൂർത്തീകരിക്കണമെങ്കിൽ, ആ വ്രതത്തിൻ്റെ സങ്കല്പം പൂർണ്ണമാവണമെങ്കിൽ പാരണ കഴിക്കണമല്ലോ മുഹൂർത്തത്തിൽ എന്ന് വിചാരിച്ചുകൊണ്ട് അംബരീഷൻ തൻ്റെ അവിടെയുള്ള വന്നു ചേർന്നിട്ടുള്ള ബ്രാഹ്മണരോടെല്ലാം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അങ്ങ് ഭക്ഷണം കഴിക്കരുത്, കാരണം ദുർവാസാവ് വന്നിട്ടേ കഴിക്കാവൂ, എങ്കിലും പാരണ വീട്ടാൻ വേണ്ടി വെള്ളം മാത്രം കുടിക്കാം. അപ്പോൾ വെള്ളം കുടിച്ചാൽ ഭക്ഷണം കഴിച്ചതിൻ്റെയും കഴിക്കാത്തതിൻ്റെയും, അതിഥിയായ ദുർവാസാവിനെ സംബന്ധിച്ച് അങ്ങ് ഭക്ഷണം കഴിച്ചിട്ടില്ല, ഏകാദശി പാരണയെ സംബന്ധിച്ച് അങ്ങ് പാരണ വീട്ടുകയും ചെയ്തു. അപ്പം അങ്ങനെ വെള്ളം കുടിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആ വെള്ളം കൊണ്ട് വാരൈവ പാരണം അകാരി, വാരായവ വാരികൊണ്ട് പാരണം അകാരി. പക്ഷെ ആ സമയത്ത് പ്രാപ്തഹ മുനിഹി, വന്നു ചേർന്ന മുനി ദിവ്യദൃശാ തത് വിജാനൻ, തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് ഇദ്ദേഹം വെള്ളം കുടിച്ചത് അറിഞ്ഞിട്ട് ക്ഷിപ്യൻ ക്രോധോദ്രുത ജടോ വിതതാന കൃത്യം, ക്രോധിച്ചുകൊണ്ട് ഈ അംബരീഷനെ ആക്ഷേപിച്ചുകൊണ്ട് തൻ്റെ ജട കുടഞ്ഞ് അതിൽ നിന്ന് ഒരു കൃത്യയെ നിർമ്മിച്ച് അംബരീഷന്റെ നേരെ പ്രയോഗിച്ചു.
ആ കൃത്യ ജ്വലിച്ചുകൊണ്ട് കയ്യിൽ വാളുമായി അംബരീഷന്റെ നേരെ പാഞ്ഞു ചെല്ലുകയാണ് ലോകങ്ങളെ മുഴുവൻ ദഹിപ്പിക്കുന്നത് പോലെ. അതാണ് ഇവിടെ കൃത്യാം ചതാം അസിതരാം ഭുവനം ദഹന്തീം. ഭുവനങ്ങളെ മുഴുവൻ ദഹിപ്പിക്കുന്നവളായി അസിതരയായ അസിവാള് വാള് ധരിച്ചിരിക്കുന്നതാ ആ കൃത്യ ഇദ്ദേഹത്തിന്റെ നേർക്ക് പാഞ്ഞു ചെന്നു. അഗ്രേ വിവേക്ഷ്യ നൃപതിർ ന പദാത് ചകമ്പേ. തന്റെ മുമ്പിൽ കണ്ടിട്ടും ആ രാജാവ് പദാത് നിന്നടത്ത് നിന്ന് നിന്ന സ്ഥാനത്ത് നിന്ന് ന ചകമ്പേ ഒന്ന് കമ്പനം പോലും ചെയ്തില്ല, ഒന്ന് ഇളകിയില്ല, ഒരടി പിന്നോട്ട് വെച്ചില്ല. ത്വൽഭക്തപാദം അഭിവീക്ഷ്യ സുദർശനം തേ. അങ്ങയാൽ നിയോഗിക്കപ്പെട്ടിരുന്ന സുദർശന ചക്രം അംബരീഷന്റെ രക്ഷയ്ക്കായിക്കൊണ്ട് സൂക്ഷ്മ രൂപത്തിൽ മറഞ്ഞു നിൽക്കുകയാണ്. പക്ഷെ ഇപ്പൊ ഈ കൃത്യ അംബരീഷന്റെ നേരെ പാഞ്ഞു വരുന്നത് കണ്ട ആ സുദർശനം തേ സുദർശനം ത്വൽ ഭക്തബാധം അഭിവീക്ഷ്യ അങ്ങയുടെ ഭക്തനെ ബാധിക്കുന്ന കൃത്യാനലം അഭിവീക്ഷ്യ ആ കൃത്യാനലത്തെ കണ്ടിട്ട് കൃത്യയാകുന്ന അഗ്നിയെ കണ്ടിട്ട് ശലഭയൻ ശലഭയൻ ആ കൃത്തികയെ ഒരു ശലഭത്തെ പോലെ ഒരു ഈയാമ്പാറ്റയെ പോലെ ദഹിപ്പിച്ചു കളഞ്ഞ് മുനിം അന്വധാവീത് മുനിയെ അനുധാവനം ചെയ്തു ആ ദുർവാസാവിന്റെ പുറകെ പാഞ്ഞു. അദ്ദേഹത്തെയും ഭയപ്പെടുത്താൻ അദ്ദേഹത്തെ ദഹിപ്പിക്കാൻ എന്ന വണ്ണം മുനിയുടെ പുറകെ ആ കൃത്യാനലം സുദർശന ചക്രം പാഞ്ഞു. അതിനുശേഷം മുനി എന്ത് ചെയ്തു എന്ന് തുടർന്ന് പറയുകയാണ് ഏഴാം ശ്ലോകം മുതൽക്ക്. ദാവന്ന ശേഷ ഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമഭിതേ ഗതവാൻ വിരിഞ്ചം കക്കാല ചക്രമതിലങ്കയതീത്യപാസ്തഃ സർവം യയൗ സജഭവന്തമവന്തദൈവ. ദാവന്ന ശേഷ ഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമഭിതേ ഗതവാൻ വിരിഞ്ചം കക്കാല ചക്രമതിലങ്കയതീത്യപാസ്തഃ സർവം യയൗ സജഭവന്തമവന്തദൈവ. സഹ ബിയ അശേഷ ഭുവനേഷു ദാവൻ. സഹ എന്ന് പറഞ്ഞാൽ ദുർവാസ. ആ ദുർവാസാവ് മഹർഷി ബിയ ബിയ എന്ന് പറഞ്ഞാൽ ഭയപ്പെട്ടിട്ട്. എന്താ കാരണം? സുദർശനം തന്നെ ആക്രമിക്കാൻ വരുന്നു. ഭഗവാന്റെ ആയുധമാണ് സുദർശനം. അത് തന്നെ വിഴുങ്ങാൻ പോലെ തന്നെ ദഹിപ്പിക്കാൻ എന്ന പോലെ തന്റെ നേർക്ക് പാഞ്ഞു വരുന്നത് കണ്ട് ഭയപ്പെട്ട് അശേഷ ഭുവനേഷു ദാവൻ എല്ലാ ലോകങ്ങളിലും ദാവനം ചെയ്തിട്ട് ഓടിയിട്ട്. അപ്പൊ മുനി ഓടാത്ത സ്ഥലമില്ല. പക്ഷേ വിശ്വത്ര ചക്രമഭി തേ തേ ചക്രമഭി വിശ്വത്ര വിശ്വത്ര എന്ന് പറഞ്ഞാൽ സർവത്ര. ഇദ്ദേഹം എവിടെയൊക്കെ ചെന്നോ അവിടെയൊക്കെ പുറകെയുണ്ട് ചക്രം തന്നെ ദഹിപ്പിക്കാനായിക്കൊണ്ട്. അപ്പൊ വിശ്വത്ര തേ ചക്രമഭി പശ്യന് എല്ലായിടത്തും അങ്ങയുടെ ചക്രത്തെയും കണ്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ദുർവാസാവ് അച്ഛൻ്റെ അടുത്തേക്ക് പോയി. ആരാ അച്ഛൻ? അല്ലെങ്കിൽ ബ്രഹ്മദേവന്റെ അടുത്തേക്ക് പോയി. അച്ഛൻ്റെ സഹോദരനാണ്. ഗതവാൻ വിരിഞ്ചം, അച്ഛൻ്റെ സഹോദരനോ മുത്തശ്ശനോ ഒക്കെ പറയാം. ഗതവാൻ വിരിഞ്ചം, സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനെ ശരണം പ്രാപിച്ചു, ബ്രഹ്മലോകത്തേക്ക് ചെന്നു. എന്നാൽ ആ വിരിഞ്ചൻ എന്ത് ചെയ്തു? കഹ കാലചക്രം അതിലങ്കയതി ഇതി അപാസ്തഹ. അപാസ്തഹ എന്ന് പറഞ്ഞാൽ നിരസ്തഹ, നിരസിക്കപ്പെട്ടു. ആര്? ദുർവാസാവ് നിരസിക്കപ്പെട്ടു. ആരാൽ? ബ്രഹ്മദേവനാൽ. എന്താ ബ്രഹ്മദേവൻ പറഞ്ഞത്? അയ്യോ, കഹ കാലചക്രം അതിലങ്കയതി, കാലചക്രത്തെ ആരതിലംഘിക്കും? ആർക്ക് കഴിയും? ഇവിടെ കാലചക്രം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സുദർശന ചക്രം കാലചക്രം തന്നെയാണത്. അപ്പൊ ബ്രഹ്മദേവനും കാലചക്രത്തെ ഭയമുള്ള ആളാണ്. ആ ബ്രഹ്മഭുവനാൽ ലോക പുനരാവർത്തിനോർജുന, ബ്രഹ്മലോക പര്യന്തമുള്ള ലോകങ്ങളെല്ലാം നാശമുള്ളതാണ്, വീണ്ടും ഉണ്ടാവുന്നതാണ്.
അപ്പൊ ബ്രഹ്മദേവനും കാലചക്രത്തെ പേടിയുണ്ട്. ഇവിടെ കാലചക്രം തന്നെയാണ് സുദർശന ചക്രം, വിഷ്ണുവിന്റെ ചക്രം. അപ്പൊ വിഷ്ണു ചക്രം അതിനെ ആര് അതിലംഘിക്കും, അതിനെ ആര് എതിർക്കും, ആര് തടയും? അയ്യോ എന്നെ കൊണ്ടാവില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മദേവൻ തന്റെ നിസ്സഹായതയെ ദുർവാസാവിനോട് വെളിപ്പെടുത്തി ദുർവാസാവിനോട് പൊക്കോളൂ പൊക്കോളൂ, ഇവിടെ നിന്നാലേ ഈ ബ്രഹ്മലോകവും ദഹിച്ചു പോകും, അതുകൊണ്ട് സ്ഥലം വിട്ടോളൂ എന്ന് പറഞ്ഞ് അഭയം കൊടുത്തില്ല ദുർവാസാവിന്. അതാണ് അപാസ്തഹ, അപാസ്തഹ നിരസ്തഹ. അങ്ങനെ കഹ കാലചക്രം അതിലങ്കയതി ഇതി അപാസ്തഹ. എന്നിട്ടോ അപ്പൊ പിന്നെ ഗതിയില്ലാതെ സ്വന്തം അച്ഛന്റെ അടുത്തേക്ക് പാഞ്ഞു ദുർവാസാവ്. അതാണ് സർവം യയൗ, സർവം യയൗ, സർവന്റെ അടുത്തേക്ക് പാഞ്ഞു. സർവനെ പ്രാപിച്ചു, മഹാദേവനെ പ്രാപിച്ചു, അച്ഛാ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ സച്ച ഭവന്തം അവന്തത ഏവ, സച്ച അവനും ഭവന്തം അവന്തത ഏവ, ഗുരുവായൂരപ്പ അങ്ങയെ നമസ്കരിക്കുക മാത്രമാണ് ചെയ്തത്. ആര്? മഹാദേവൻ. മഹാദേവൻ തന്റെ മകനാണെന്നൊന്നും നോക്കിയില്ല ദുർവാസാവിനെ. ഇവിടെ നിൽക്കണ്ട, പൊക്കോളൂ പൊക്കോളൂ, ഭഗവാന്റെ ചക്രത്തിനെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുവായൂരപ്പനെ വണങ്ങി ആ സുദർശനത്തിലൂടെ. ആര്? സാക്ഷാൽ സർവൻ മഹാദേവൻ. എന്നിട്ട് മകനെ അവിടുന്ന് ഓടിച്ചു വിട്ടു, പൊക്കോ പൊക്കോ ഇവിടെ നിന്നാ ഇവിടം കൂടി ദഹിച്ചു പോകും എന്ന് പറഞ്ഞ് കൈലാസത്തുനിന്ന് മഹാദേവനും ദുർവാസാവിനെ കയ്യൊഴിഞ്ഞു. അതാണ് ഏഴാം ശ്ലോകം. ദാവന്നശേഷ ഭുവനേഷു ഭിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവാൻ വിരിഞ്ചം കക്കാലചക്രം അതിലങ്കയതീത്യപാസ്തഃ സർവം യയൗ സച ഭവന്തമവന്തദൈവ ഭൂയോ ഭവൻ നിലയമേത്യ മുനിം നമന്തം പ്രോചേ ഭവാൻ അഹമൃഷേ നനു ഭക്തദാസ ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം യാഹ്യം ബരീഷ പദമേവ ഭജേതി ഭൂമൻ. ഭൂയോ ഭവൻ നിലയമേത്യ മുനിം നമന്തം പ്രോചേ ഭവാൻ അഹമൃഷേ നനു ഭക്തദാസ ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം യാഹ്യം ബരീഷ പദമേവ ഭജേതി ഭൂമൻ. ഭൂയഹ വീണ്ടും ഭവൻ നിലയമേത്യ, ഗുരുവായൂരപ്പ അങ്ങയുടെ നിലയത്തിലേക്ക് വന്നു. ബ്രഹ്മദേവനും മഹാദേവനും കൈവെടിഞ്ഞപ്പോൾ പിന്നെ അവസാനത്തെ അഭയമായിട്ട് വൈകുണ്ഠലോകത്തിൽ വന്ന് അങ്ങയെ ശരണം പ്രാപിച്ചു. ഭവം നിലയം ഏത്യ, അങ്ങയുടെ അടുത്തേക്ക് വന്നു. അങ്ങനെ മുനിം നമന്തം പ്രോചേ ഭവാൻ, നമന്തം മുനിം നമിക്കുന്നവനായ മുനിയെ, മുനിയോട് പറയാം. അപ്പൊ ഭഗവാന്റെ കാൽക്കൽ ചെന്ന് പതിച്ചു ദുർവാസാവ്, ഭഗവാനെ ചെന്ന് ശരണം പ്രാപിച്ച് നമസ്കരിച്ചു. അങ്ങനെ നമന്തം മുനിം ഭവാൻ പ്രോചേ, ഗുരുവായൂരപ്പ അങ്ങ് അദ്ദേഹത്തിന് നല്ല ചുട്ട മറുപടി കൊടുത്തു അല്ലേ. ഭവാൻ പ്രോചേ, അങ്ങ് പറഞ്ഞു. എന്താ പറഞ്ഞത്? അഹം ഋഷേ നനു ഭക്തദാസഹ, അങ്ങ് കൈവെളിഞ്ഞു. അങ്ങ് ദുർവാസാവിനോട് എന്ത് പറഞ്ഞ? ഹേ ഋഷേ അഹം ഭക്തദാസഹ നനു, ഞാൻ ഭക്തദാസനാണേ, ഭക്തപരാധീനഹ അഹം, എനിക്ക് സ്വാതന്ത്ര്യമില്ല, ഭക്തന്മാരുടെ രക്ഷയാണ് എന്റെ പണി, ഞാൻ അവശനാണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ എന്ന് പറഞ്ഞ് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ പോലും സുദർശനത്തെ കൈയൊഴിഞ്ഞു, ദുർവാസാവിനെ കൈയൊഴിഞ്ഞു. അഹം ഋഷേ നനു ഭക്തദാസഹ എന്ന് പറഞ്ഞ് ഒരു കുത്തുവാക്കും കൂടി പറഞ്ഞു ആരോട്? ദുർവാസാവിനോട്. എന്തിനാ? ദുർവാസാവിന്റെ അഭിമാനത്തെ അഹങ്കാരത്തെ ഇത്തിരി ശമിപ്പിക്കാൻ എന്ന്. അതാണ് ഇവിടെ ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം. ജ്ഞാനവും തപസ്സും വിനയാന്വിതമായാൽ ബഹുമാനിക്കാം. അങ്ങേക്ക് ജ്ഞാനമുണ്ട് തപസ്സുണ്ട്, പക്ഷെ വിനയമില്ല, അതുകൊണ്ട് അങ്ങ് പൂജ്യനല്ല, അങ്ങ് മാന്യനല്ല എന്ന മട്ടില് ഭഗവാൻ ഒന്ന് പരിഹസിച്ച് കൈയൊഴിഞ്ഞു. ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം, വിനയുണ്ടെങ്കിൽ ജ്ഞാനത്തിനെയും തപസ്സിനെയും ആളുകൾ മാനിക്കും. വിനയുമില്ലാത്തവരുടെ കയ്യിൽ എന്തുണ്ടായിട്ടും ഒരു കാര്യവും ഇല്ല
എല്ലാവരും കൈയൊഴിയും എന്ന് പറഞ്ഞ് ഭഗവാൻ കൈയൊഴിഞ്ഞു. എന്നിട്ട് ഒരു ഒരു നിർദ്ദേശവും കൊടുത്തു, യാഹി അംബരീഷ പദമേവ ഭജ, യാഹി പൊക്കോളൂ, യാനം ചെയ്യൂ, എവിടേക്ക്? അംബരീഷ പദമേവ ഭജ, അംബരീഷന്റെ കാൽക്കൽ തന്നെ ചെന്ന് നമസ്കരിച്ചോളൂ, അദ്ദേഹത്തെ തന്നെ ചെന്ന് ശരണം പ്രാപിച്ചോളൂ. ഇതി ഭൂമൻ, അല്ലയോ ഭൂമാവേ, ഭഗവാനെ, അങ്ങേക്ക് ഇതിലൊക്കെ ശക്തി ഉണ്ടായിട്ടും അങ്ങ് ആ ശക്തി ഉപയോഗിച്ചില്ല. കാരണം ദുർവാസാവിനെ ഒരു പാഠം പഠിപ്പിക്കാനും അതിലൂടെ ലോകത്തിന് ചില കാര്യങ്ങൾ പഠിപ്പിക്കാനുമായിട്ട് അങ്ങ് എന്ത് ചെയ്തു? ഈ കാര്യത്തിൽ ഇടപെട്ടില്ല. അങ്ങയുടേതാണ് സുദർശനമെങ്കിലും അങ്ങ് സുദർശനത്തെ തിരിച്ചു വിളിച്ചില്ല. ഭക്തന്മാരുടെ മഹാത്മ്യം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി, അംബരീഷന്റെ മഹാത്മ്യം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അങ്ങ് മനഃപൂർവ്വം ദുർവാസാവിന് അഭയം കൊടുക്കാതെ ദുർവാസാവിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അപമാനിക്കുകയും ചെയ്തിട്ട് അങ്ങ് അംബരീഷന്റെ പാദത്തിൽ തന്നെ ചെന്ന് പതിക്കൂ, ശരണം പ്രാപിക്കൂ, അദ്ദേഹം അങ്ങേക്ക് അഭയം തരും എന്ന് പറഞ്ഞ് അവിടുന്ന് പറഞ്ഞു വിട്ടു. ഇതാണ് എട്ടാം ശ്ലോകം. ഭൂയോ ഭവം നിലയമേത്യ മുനിം നമന്തം പ്രോചേ ഭവാൻ അഹമൃഷേ നനു ഭക്തദാസ ജ്ഞാനം തപശ്ച വിനയാന്വിതമേവ മാന്യം യാഹ്യംബരീഷ പദമേവ ഭജേതി ഭൂമൻ. തുടർന്ന് ഗതിയില്ലാതെ ദുർവാസാവ് അംബരീഷന്റെ പാദത്തിൽ തന്നെ വന്ന് പതിക്കുകയാണ്, ശരണം പ്രാപിക്കുകയാണ്. അതാണ് 9-ഉം 10-ഉം ശ്ലോകങ്ങളിൽ. താവൽ സമേത്യ മുനിനാ സഗൃഹീത പാദോ രാജാപസൃത്യ ഭവദസ്ത്രമസൗ അനൗഷീത് ചക്രേഗദേ മുനിരദാദഖിലാശിഷോസ്മൈ ത്വൽഭക്തിമാഗസി കൃതേപി കൃപാം ച ശംസന്ന് താവത് സമേത്യ മുനിനാ സഗൃഹീത പാദോ രാജാപസൃത്യ ഭവദസ്ത്രമസൗ അനൗഷീത് ചക്രേഗദേ മുനിരദാദഖിലാശിഷോസ്മൈ ത്വൽഭക്തിമാഗസി കൃതേപി കൃപാം ച ശംസന്ന് നാരായണ. താവത് അപ്പോൾ സമേത്യ മുനിനാ സഗൃഹീത പാദ രാജാ സഹ രാജാ, ആ രാജാവ് മുനിനാ സമേത്യ, ആ ദുർവാസാവ് മുനിയാൽ സമീപിക്കപ്പെട്ട് ഗൃഹീത പാദ, രാജാവ് പാദം പിടിക്കപ്പെട്ടവനായി രാജാവിന്റെ കാലിൽ വന്ന് പതിച്ചു നമ്മുടെ ദുർവാസാവ് മഹർഷി. ആ സമയത്ത് രാജാവ് എന്ത് ചെയ്തു? ഭവദസ്ത്രം അസൗ അനൗഷീത്, എന്ത് ചെയ്തിട്ട്? അപസൃത്യ എന്ന് പറയുന്നുണ്ട്. അപസൃത്യ എന്ന് പറഞ്ഞാൽ അപസരിച്ചിട്ട് എന്ന് പറഞ്ഞാല് മുനി വന്ന് തന്റെ പാദം പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഒഴിഞ്ഞു മാറിയിട്ട്, മുനിക്ക് പാദം പിടിക്കാൻ അനുവാദം കൊടുക്കാതെ തന്റെ കാലിൽ വീഴുന്ന മുനിയെ മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹം അപസരിച്ചു, ഒന്ന് മാറി നിന്ന് ഒഴിഞ്ഞു മാറിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? അസൗ ഭവദസ്ത്രം അനൗഷീത്, അസൗ അസൗ അംബരീഷ, അവൻ ഭവദസ്ത്രം അങ്ങയുടെ ആയുധമായ സുദർശനത്തെ അനൗഷീത്, അനൗഷീത് എന്ന നുതി ചെയ്തു, നുതി ചെയ്യുക സ്തുതിക്കുക എന്ന് തന്നെയാണ്. അപ്പൊ അങ്ങയുടെ സുദർശനം എന്ന ചക്രത്തെ അംബരീഷൻ സ്തുതിച്ചു. അങ്ങനെ അംബരീഷൻ ആ സുദർശനത്തോട് പ്രാർത്ഥിച്ചപ്പോളോ ചക്രേ ഗതേ, ചക്രം പോയപ്പോൾ അംബരീഷന്റെ പ്രാർത്ഥനയിലാണ് ചക്രം പോയത്, ചക്രം പിൻവാങ്ങിയത്. അങ്ങനെ ചക്രേ ഗതേ സതി, ചക്രം മടങ്ങിപ്പോയപ്പോൾ മുനിരദാത് അഖിലാശിഷോ അസ്മൈ, മുനിഹി ആ ദുർവാസാവ് മഹർഷി അസ്മൈ, അസ്മൈ രാജാവിനായിക്കൊണ്ട് അംബരീഷനായിക്കൊണ്ട് അഖിലാശിഷ അദാദ്, അഖില ആശിസ്സുകളെയും ദാനം ചെയ്തു എന്ന് പറഞ്ഞാലോ അദ്ദേഹത്തെ എന്തെന്നില്ലാതെ അനുഗ്രഹിച്ചു എന്ന്. ആരെ? ദുർവാസാവ് മഹർഷി. ആരെ? അംബരീഷനെ. എന്തുകൊണ്ട്? ഇദ്ദേഹത്തിന്റെ മഹിമ കണ്ടിട്ട്, ഉപദ്രവിച്ച ആളെ പോലും രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചത് കണ്ടു. അതാണ് ആകസി കൃതേ അഭി കൃപാം
എന്ന് പറയുന്ന അടുത്ത വരിയിൽ ആഗസി കൃതേ അപി ആഗസ് എന്ന് പറഞ്ഞാൽ പാപം അപരാധം തെറ്റ് എന്നൊക്കെ അർത്ഥമാണ് അപ്പോൾ ആഗസി കൃതേ ദുർവാസാവ് മഹർഷി രാജാവിന്റെ നേരെ ആഗസ് ചെയ്തു അപരാധം ചെയ്തു എന്നിട്ടും കൃപാം കൃപയെ കാണിച്ചു അതിനെ ശംസൻ പ്രശംസിച്ചുകൊണ്ട് തുൽ ഭക്തിം അദാദ് ഭഗവാന്റെ ഭക്തിയെക്കുറിച്ചും പ്രശംസിച്ചു ഈ അംബരീഷന്റെ ഭക്തിയെ പ്രശംസിച്ചു അംബരീഷന്റെ കൃപയെ പ്രശംസിച്ചു അപരാധം ചെയ്ത ആളോടും കാണിച്ച കൃപയെ പ്രശംസിച്ചു എന്നിട്ട് അദ്ദേഹത്തിന് സർവ്വ ആശിസ്സുകളെയും നേർന്നു എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്തു എല്ലാ നന്മകളെയും ആശംസിച്ചു എന്ന് താല്പര്യം താവത് സമേത്യ മുനിനാ സഗൃഹീത പാദു രാജാപസൃത്യ ഭവദസ്ത്രമസൗ അനൗഷീത ചക്രേ ഗദേ മുനിരദാദഖിലാശിഷോസ്മൈ ത്വൽഭക്തിമാഗസി കൃതേഭി കൃപാം ച ശംസൻ ഭഗവാന്റെ ഭക്തന്മാരുടെ മഹാത്മ്യമാണ് ഈ അംബരീഷന്റെ മഹാത്മ്യം അതിനെ പുകഴ്ത്തിക്കൊണ്ട് അംബരീഷന് അനേക അനുഗ്രഹങ്ങളും കൊടുത്ത് ദുർവാസാവ് പോയി എന്ന് പറയണം അപ്പോ ഈ അംബരീഷൻ സുദർശന ചക്രത്തെ സ്തുതിക്കുന്ന ഒരു സ്തുതിയുണ്ട് അഞ്ചാം അധ്യായത്തില് എന്താണ് അതിൽ പ്രാർത്ഥിക്കുന്നത് ഞാൻ വല്ല പുണ്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നന്മകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ സ്വീകരിച്ചിട്ട് ഈ ബ്രാഹ്മണനെ അദ്ദേഹത്തിന്റെ ദുഃഖത്തിൽ നിന്ന് മോചിപ്പിക്കൂ എന്നാണ് അംബരീഷൻ ഈ സുദർശനത്തോട് പ്രാർത്ഥിക്കുന്നത് ഭാഗവതം അഞ്ചാം നവമസ്കന്ധത്തിലെ അഞ്ചാം അധ്യായം 3 മുതൽക്കുള്ള ശ്ലോകങ്ങൾ 11 വരെ 9 ശ്ലോകങ്ങളെ കൊണ്ട് സുദർശന സ്തുതിയാണ് അംബരീഷൻ ചെയ്ത സുദർശന സ്തുതി അതിൽ മുഴുവൻ തന്റെ പ്രാർത്ഥന തന്നെ ഉപദ്രവിച്ച ആ ബ്രാഹ്മണനെ ആ ദുർവാസാവിനെ ദുഃഖത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അതിനുവേണ്ടി ഞാൻ ചെയ്ത എല്ലാ പുണ്യങ്ങളും എടുത്തോളൂ എന്നാ പറയണത് ഇത്ര മഹിമ ആർക്കാണ്ടാവുക തന്നെ ഉപദ്രവിച്ച് കൊല്ലാൻ ശ്രമിച്ച ആളുടെ നേരെ ക്ഷമിക്കുക മാത്രമല്ല തന്റെ പുണ്യങ്ങൾ മുഴുവൻ സമർപ്പിച്ച് താൻ ഇത്രയും കാലം ചെയ്ത തപസ്സും വ്രതങ്ങളും എല്ലാറ്റിൻ്റെയും ഫലം എടുത്തോളൂ എനിക്കൊന്നും വേണ്ട പക്ഷെ ഈ ബ്രാഹ്മണൻ ദുഃഖിതനാവരുത് അദ്ദേഹത്തിന്റെ പീഡ ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞുകൊണ്ട് സുദർശനത്തോട് പ്രാർത്ഥിക്കുന്ന അംബരീഷൻ അതാണ് അംബരീഷന്റെ മഹത്വം അപ്പൊ ആ അംബരീഷ സ്തുതി അത് മാത്രം ഇവിടെ വായിക്കാം സുദർശന സ്തുതി അംബരീഷ ഉവാച ത്വമഗ്നിർ ഭഗവാൻ സൂര്യ ത്വം സോമോ ജ്യോതിഷാം പതി ത്വമാഭസ്ത്വം ക്ഷിതിർവ്യോമ വായുർമാത്രേന്ദ്രിയാണി ച സുദർശന നമസ്തുഭ്യം സഹസ്രാരാച്യുത പ്രിയ സർവാസ്ത്രഘാതിൻ വിപ്രായ സ്വസ്തി ഭൂയ ഇടസ്പതേ ത്വം ധർമ്മസ്ത്വം മൃഗം സത്യം ത്വം യജ്ഞോകില യജ്ഞ ബുക്ക് ത്വം ലോകപാല സർവാത്മാ ത്വം തേജഃ പൗരുഷം പരം നമസ്സു നാഭാഗില ധർമ്മസേതവേ ഹ്യധർമ്മശീലാസുരധൂമകേതവേ ത്രൈലോക്യ ഗോപായ വിശുദ്ധ വർച്ചസേ മനോജവായ അദ്ഭുത കർമ്മണേ ഗൃണേ ത്വത്തേജസാ ധർമ്മമയേന സംഹൃതം തമഃ പ്രകാശശ്ച ധൃതോ മഹാത്മനാം ദുരത്യയസ്തേ മഹിമാ ഗിരാം പതേ ത്വദ്രൂപമേതത് സദസത്പരാവരം യദാ വിസൃഷ്ടസ്ത്വമനഞ്ജനേന വൈ ബലം പ്രവിഷ്ടോചിത ദൈത്യദാനവം ബാഹൂദരോർവംഗ്രി ശിരോധരാണി വൃക്ണന്നജസ്രം പ്രധനേ വിരാജസേ സത്വം ജഗത്രാണകല പ്രഹാണയേ നിരൂപിത സർവസഹോഗതാമൃത വിപ്രസ്യ ചാസ്മത് കുലദൈവഹേതവേ വിദേഹി ഭദ്രം തദനുഗ്രഹോഹിനഃ യദ്യസ്തി ദത്തമിഷ്ടം വാ സ്വധർമ്മോ വാ സ്വനുഷ്ഠിതഃ
कुलं नो विप्रदैवं चेद् द्विजो भवतु विज्वरः यदि नो भगवान् प्रीतः एक सर्वगुणाश्रयः सर्वभूतात्म भावेन द्विजो भवतु विज्वरः द्विजो भवतु विज्वरः द्विजो भवतु विज्वरः ഇതാണ് പ്രാർത്ഥനയുടെ സാരം. സുദർശനത്തെ നമസ്കരിച്ചുകൊണ്ട് വിവിധ സുദർശനത്തിൻ്റെ മഹിമ പറഞ്ഞ് സ്തുതിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇവിടെ മർമ്മമായിട്ടുള്ളത് എന്താണ്? സുദർശനത്തോട് പറയുന്നത് അല്ലയോ അച്യുതപ്രിയ, അല്ലയോ സഹസ്രാര, സുദർശന അങ്ങേക്ക് നമസ്കാരം. അങ്ങ് സർവ അസ്ത്രങ്ങളെയും നശിപ്പിക്കുന്നതാണ്. അങ്ങ് എന്ത് ചെയ്യണം? വിപ്രായ സ്വസ്തി ഭൂയ. ഈ ബ്രാഹ്മണന് സ്വസ്തിഭൂതനായി ഭവിച്ചാലും, അങ്ങ് ബ്രാഹ്മണന് സ്വസ്തിയെ കൊടുക്കുന്നവനായി ഭവിച്ചാലും എന്നാണ്. ഇടസ്പതേ എന്നും വിളിക്കേണ്ട ഭൂമിയുടെ പതിയാണ് എന്നുള്ള അർത്ഥത്തിൽ സുദർശനത്തെ. അപ്പം വിപ്രായ സ്വസ്തി ഭൂയ, അങ്ങ് വിപ്രന് സ്വസ്തിദായകനായി ഭവിച്ചാലും എന്നും ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അങ്ങയെ ലോകത്തിൽ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനല്ലേ ഏൽപ്പിച്ചിട്ടുള്ളൂ. ഇപ്പൊ ഇതാ ഈ ബ്രാഹ്മണനെ എന്തിനാ കൊല്ലാൻ പോണത്? സത്വം ജഗത്രാണ കലപ്രഹാണയേ നിരൂപിത. ജഗത്തിന്റെ ദുഷ്ടന്മാരായിട്ടുള്ള ഖലന്മാരെ നശിപ്പിക്കാനാണ് നിരൂപിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള അങ്ങ് വിപ്രസ്യ ചാസ്മത് കുലദൈവ ഹേതവേ വിദേഹി ഭദ്രം. ഞങ്ങളുടെ കുലദൈവമായിരിക്കുന്ന ബ്രാഹ്മണന് അങ്ങ് ഭദ്രം വിദേഹി മംഗളത്തെ കൊടുക്കൂ. തത് അനുഗ്രഹോഹി നഹ, അതാണ് അങ്ങേക്ക് എനിക്ക് ചെയ്യാവുന്ന അനുഗ്രഹം. യദ്യസ്തി ദത്തമിഷ്ടം വാ സ്വധർമ്മോ വാ സ്വനുഷ്ഠിത. ഞാൻ എന്തെങ്കിലും ദാനം ചെയ്തിട്ടുണ്ടെങ്കിലോ യാഗങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലോ സ്വധർമ്മം നല്ലോണം അനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ കുലം ബ്രാഹ്മണരെ ദൈവമായി കരുതുന്നുണ്ടെങ്കിൽ കുലം നോ വിപ്ര ദൈവം ചെയ്ത് എന്റെ പൂർവീകരൊക്കെ ബ്രാഹ്മണരെ ബഹുമാനിക്കുന്നവരായിരുന്നുവെങ്കിൽ ദ്വിജഃ വിജ്വരോ ഭവതു. ഈ ദ്വിജൻ, ഈ ബ്രാഹ്മണൻ, ഈ ദുർവാസാവ് വിജ്വരനായി ഭവിക്കട്ടെ. അദ്ദേഹത്തിന് ജ്വരയില്ലാതാവട്ടെ, ഭയമില്ലാതാവട്ടെ, പേടി മാറട്ടെ, അദ്ദേഹം സ്വസ്ഥനാവട്ടെ. അപ്പൊ ഞാൻ ചെയ്ത സുഹൃതങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തോളൂ. യതിനോ ഭഗവാൻ പ്രീതഃ ഏകഃ സർവഗുണാശ്രയഃ സർവഭൂതാത്മഭാവേന ദ്വിജോ ഭവതു വിജ്വരഃ. സർവഭൂതങ്ങളിലും ആത്മഭാവത്തോടുകൂടിയിരിക്കുന്ന സർവഗുണാശ്രയനായിരിക്കുന്ന ഏകനായ ഭഗവാൻ നഹ പ്രീതഃ യതി എന്റെ നേർക്ക് പ്രസാദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ദ്വിജൻ വിജ്വരനായി ഭവിക്കട്ടെ. ഈ ബ്രാഹ്മണന്റെ എല്ലാ ഭയവും പോകട്ടെ. ഇപ്പൊ ഭഗവാൻ എന്റെ പ്രവൃത്തികളെ കൊണ്ട് എന്റെ തപസ്സുകൊണ്ട് എന്നിൽ പ്രസാദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്രാഹ്മണന്റെ ഭയം ഇപ്പൊ മാറണം. ഇങ്ങനെ സുദർശനത്തോട് വിനീതനായി അംബരീഷൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴാണത് സുദർശനം ശമിച്ചത് എന്ന് പറയുന്നത്. ശ്രീശുക ഉവാച ഇതി സംസ്തുവതോ രാജ്ഞോ വിഷ്ണുചക്രം സുദർശനം അശാമ്യത് സർവതോ വിപ്രം പ്രദഹത് രാജയാജ്ഞയാ. വിപ്രനെ ദഹിപ്പിച്ചുകൊണ്ടിരുന്ന, എല്ലാ ഭാഗത്തു നിന്നും ദഹിപ്പിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള ആ ചക്രം പ്രശാമ്യത് അശാമ്യത് ശമിച്ചു ഭഗവാൻ ഈ രാജാവിന്റെ പ്രാർത്ഥന കൊണ്ട്. അങ്ങനെ ആ ദുർവാസാവ് സ്വസ്തിമാനായി രാജാവിനെ പ്രശംസിച്ചു. എന്നിട്ടോ പരമാശിഷ യുഞ്ജാനഹ, പരമമായ ആശിസ്സുകളെയൊക്കെ യോജിപ്പിച്ചു. ദുർവാസാവ് പ്രശംസിക്കുകയാണ് ആരെ? അംബരീഷനെ. അതിവിടെ ഉണ്ട്. ദുർവാസാവുവാച അഹോ അനന്തദാസാന മഹത്വം ദൃഷ്ടമധ്യമേ. ആ അനന്തനായ ഭഗവാന്റെ ദാസന്മാരുടെ മഹത്വം ഞാൻ ഇന്ന് കണ്ടു. കൃതാഗസോമിയത് രാജൻ മംഗളാനി സമീഹസേ. തന്റെ നേരെ അപരാധം ചെയ്തവർക്ക് പോലും മംഗളത്തെ പ്രാർത്ഥിക്കുന്നു. ദുഷ്കരം കിന്നു സാധൂനാം ദുസ്ത്യജം വാ മഹാത്മനാം യൈ സംഗൃഹീതോ ഭഗവാൻ സത്വതാം ഋഷഭോ ഹരി. ആ സാത്വതന്മാരുടെ ഋഷഭനായ ഭക്തന്മാരുടെ പരായണനായിട്ടുള്ള
ആ ഭഗവാൻ ഹരി ആരാൾ ഗ്രഹിക്കപ്പെട്ടിരിക്കുന്നുവോ ആ മഹാത്മാക്കളുടെ സാധുക്കൾക്ക് എന്താണ് ദുഷ്കരമായിട്ടുള്ളത്? എന്താണ് അവർക്ക് ത്യജിക്കാൻ കഴിയാത്തത്? അവരവർക്ക് വിലപ്പിടിച്ച സർവസ്വവും ത്യജിക്കും, അവർക്ക് എന്തും ചെയ്യാൻ ഒരു ഭയവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ദാസന്മാർക്ക് ഭഗവാന്റെ ദാസന്മാരുടെ മഹത്വത്തെ എടുത്തെടുത്ത് ദുർവാസാവ് സ്തുതിക്കുന്ന വരികളുണ്ട്. എന്നിട്ട് അവസാനം ദുർവാസാവ് മുക്തനായ ശേഷം പോകുമ്പോൾ ലോകം മുഴുവൻ തനിക്ക് പറ്റിയ അബദ്ധം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്, വേറെ ആർക്കും പറ്റാതിരിക്കാൻ. എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റി, മഹാത്മാവായ അംബരീഷനെ ഞാൻ ഉപദ്രവിക്കാൻ ചെന്നു, ഭഗവാന്റെ ചക്രം എന്നെ ആക്രമിക്കാൻ വന്നു, ആ മഹാത്മാവ് എന്നെ രക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അംബരീഷ ചരിതം ലോകത്തിൽ പാടി നടന്നതാരാ? ദുർവാസാവ്. അപ്പൊ ദുർവാസാവ് കുഴപ്പക്കാരനാണോ? അപ്പൊ ഇവിടെ അംബരീഷന്റെ മഹിമ കാണിക്കാൻ വേണ്ടി ചെയ്ത ഒരു ലീലയും ആവാം. അങ്ങനെ അതാ എന്താ പറയുക, ലോകം മുഴുവൻ ആ അംബരീഷന്റെ മഹിമ, ഭഗവത് ഭക്തന്മാരുടെ മഹിമ പ്രശസ്തമായി എന്നർത്ഥം. അപ്പൊ ഇത് അവസാന ശ്ലോകത്തില് കൺക്ലൂഡ് ചെയ്യണം. നാരായണീയം രാജാ പ്രതീക്ഷ്യ മുനിമേഘ സമാമനശ്വാൻ സംബോജ്യ സാധുതമൃഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയിതതോപി ദൃഢം രഥോഭൂത് സായോജ്യമാപച സമാം പവനേശ പായാ. രാജാ പ്രതീക്ഷ്യ മുനിമേഘ സമാം അനാശ്വാൻ സംബോജ്യ സാധുതമൃഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രഥോഭൂത് സായുജ്യമാപച സമാം പവനേശ പായാ. രാജാ പ്രതീക്ഷ്യ മുനിം ഏകസമാം അനാശ്വാൻ. ഇവിടെ ഈ സുദർശന ചക്രം ദുർവാസാവ് മഹർഷിയെ ഓടിച്ചപ്പോൾ ഇദ്ദേഹം ലോകം മുഴുവൻ ഓടിയില്ലേ? എന്നിട്ട് ബ്രഹ്മലോകത്ത് കൈലാസത്തില് വൈകുണ്ഠത്തിലൊക്കെ അഭയം ചോദിച്ചു പോയി കറങ്ങി തിരിഞ്ഞു വരുമ്പോഴേക്കും ഒരു വർഷം കഴിഞ്ഞു എന്നാ, ഭൂമിയിൽ ഒരു വർഷം കഴിഞ്ഞു. അതുവരേക്കും ഈ രാജാവ് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ഒരു ഭക്ഷണവും കഴിക്കാതെ ഇദ്ദേഹത്തെ കാത്തുനിന്നു. അതാണ് ഇവിടെ പറയുന്നത് രാജാ അംബരീഷൻ പ്രതീക്ഷ്യ മുനിം, മുനിം പ്രതീക്ഷ്യ, മുനിയെ കാത്തു നിന്നുകൊണ്ട് ഏകസമാം, ഏകസമാം ഒരു സംവത്സരം, സമാ എന്നാൽ സംവത്സരം, അനാശ്വാൻ, അനാശ്വാൻ അശനം ചെയ്യാതെ, അശിക്കുന്നവനാവാതെ, ഭക്ഷണം കഴിക്കാതെ, പട്ടിണി കിടന്നുകൊണ്ട്, ഉപവാസം ഇരുന്നുകൊണ്ട് ഒരു വർഷം പ്രാർത്ഥനാപൂർവം കാത്തിരുന്നു ഈ മുനി വരുന്നത് വരെ. അപ്പൊ മുനി വന്നില്ലെങ്കിൽ ഇദ്ദേഹം ഭക്ഷണം കഴിക്കില്ല എന്നർത്ഥം. അപ്പൊ അങ്ങനെ ഏകസമാം അനാശ്വാൻ രാജാ മുനിം പ്രതീക്ഷ്യ, പിന്നെ ഇദ്ദേഹം വന്നതിന് ശേഷം, അദ്ദേഹത്തിന് സ്വസ്തിയായ ശേഷം, ചക്രം പോയ ശേഷം, സംബോജ്യ സാധു തം ഋഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം. എന്തുണ്ടായി? തം പ്രസന്നം ഋഷിം സംബോജ്യ, ആ ഋഷി തിരിച്ചു വന്ന അദ്ദേഹത്തിനെ പ്രസന്നനാക്കി, അദ്ദേഹം പ്രസാദിച്ചു, അദ്ദേഹത്തിന്റെ ഭയമെല്ലാം പോയി എന്ന് മാത്രമല്ല, അംബരീഷന്റെ പ്രവൃത്തി കൊണ്ട് അദ്ദേഹം എന്തെന്നില്ലാതെ പ്രസാദിച്ച് അനുഗ്രഹിച്ചുവല്ലോ. അപ്പൊ തം ഋഷിം പ്രസന്നം സംബോജ്യ, അദ്ദേഹത്തെ നല്ലതുപോലെ ഊട്ടിയ ശേഷം, വിസൃജൻ, അദ്ദേഹത്തെ യാത്രയാക്കിയിട്ട്, അത് സാധു എന്ന് പറഞ്ഞാല് നല്ലതുപോലെ മര്യാദ വേണ്ട രീതിയിലെല്ലാം ചെയ്ത് അദ്ദേഹത്തെ ഭുജിപ്പിച്ച് വിസൃജൻ, അദ്ദേഹത്തെ യാത്രയാക്കിയ ശേഷം, സ്വയം ഭുക്ത്വാ, അതിനുശേഷമേ അംബരീഷൻ സ്വയം ഭുജിച്ചുള്ളൂ. അങ്ങനെ സ്വയം ഭുക്ത്വാ ത്വയി തഥോപി ദൃഢം രഥോഭൂത്,
തഥാപി അനന്തരവും പിന്നീടും തൊയി ദൃഢം രഥ അഭൂത്, അങ്ങയിൽ ദൃഢഭക്തിയുള്ളവനായി അങ്ങയിൽ തന്നെ രമിക്കുന്നവനായി ഭവിച്ചു. അപ്പം ആ എന്താ പറയുക, ദുർവാസാവ് പോയ ശേഷവും അദ്ദേഹത്തിൻ്റെ ഭക്തി കൂടുതൽ വർദ്ധിച്ചു. ഭഗവാന്റെ കാരുണ്യം കണ്ട് കൂടുതൽ ഭക്തി വർദ്ധിച്ച് അംബരീഷൻ ഭഗവാനെ തന്നെ പ്രാപിച്ചു. സായൂജ്യം ആപ സഹ സഹ അംബരീഷ സായൂജ്യം ആപ ഭഗവാന്റെ സായൂജ്യം പ്രാപിച്ചു ദേഹാവസാനത്തിൽ. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ പവനേശ മാം പായാഹ, എന്നെയും രക്ഷിച്ചാലും അങ്ങ് ഭക്തവത്സലനല്ലേ, ഭക്തപരാധീനനല്ലേ, അംബരീഷനെ രക്ഷിച്ച ആളല്ലേ, അതിൽ ചെറിയൊരംശം മതി എൻ്റെ ഈ വാദരോഗം മാറ്റാൻ, എന്നെയും രക്ഷിച്ചാലും എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. രാജാ പ്രതീക്ഷ മുനിമേക സമാം അനാശ്വാൻ സംഭോജ്യ സാധുതം ഋഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോ വിദൃഢം രഥോഭൂത് സായുജ്യമാപ ച സമാം പവനേശ പായാഹ സായുജ്യമാപ ച സമാം പവനേശ പായാഹ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ഇപ്പോ അംബരീഷ ചരിതം എന്ന 33-ാം ദശകം പൂർണമായി. ഇനി 2 ദശകങ്ങൾ വിസ്തരിച്ച് രാമായണ കഥയാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഹരി ഓം. എല്ലാവർക്കും അറിയുന്ന രാമായണ കഥ മേൽപ്പത്തൂരിന്റെ വാക്കുകളിലൂടെ ചുരുക്കി കാണാം നമുക്ക്, വിസ്തരിച്ചൊന്നും കാണണ്ട. അത് കഴിഞ്ഞാൽ പരശുരാമചരിതവും കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണാവതാരത്തിലേക്ക് പ്രവേശിക്കുകയായി. നോക്കാം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നാരായണ. നാളെ കാണാം, വൈകിട്ട് ഗീതയുണ്ട്, വൈകിട്ട് ഗീതയ്ക്ക് കാണാം, നാളെ തുടർന്ന് കാണാം. എല്ലാവർക്കും ശുഭദിനം, എല്ലാ ആശംസകളും. ഹരി ഓം. ഹരി ഓം. ഹരി ഓം. നാരായണ. ഇപ്പോ ശ്രീമദ് ഭാഗവതം അല്ലെങ്കിൽ ഭഗവത്ഗീത ശങ്കരഭാഷ്യം, നാരായണീയം വനമാല വ്യാഖ്യാനം ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ പറഞ്ഞാൽ വാങ്ങിച്ചുകൊണ്ടുവരാം, അയച്ചു തരാം. ഹരി ഓം.